നമസ്കാരം, പ്രധാന വാർത്തകൾ. സിപിഐഎമ്മുമായുള്ള പടലപ്പിണക്കം അവസാനിപ്പിച്ച് എസ് രാജേന്ദ്രൻ മൂന്നാറിൽ LDF തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്തു. സമവായം മുതിർന്ന നേതാക്കൾ രാജേന്ദ്രനുമായി നടത്തിയ ചർച്ചയിൽ ചാലക്കുടിയിൽ LDF കൺവെൻഷനിൽ പങ്കെടുക്കാത്തതിന് തൊഴിലുറപ്പ് തൊഴിലാളിക്ക് ഭീഷണി. പണിയുണ്ടെന്ന് പറഞ്ഞ് ഗ്രൂപ്പിലിട്ട് നിങ്ങൾ പിറ്റേ ദിവസം എത്തുമല്ലോ. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്തോ? നിങ്ങളോട് ഇയാൾക്ക് വോട്ട് ചെയ്യാനല്ല ഞാൻ വരാൻ പറഞ്ഞത്. നിങ്ങൾ ഒരു നിങ്ങൾക്ക് വേണ്ടി ഈ തൊഴിലുറപ്പിന്റെ ഈ പണി സിസ്റ്റം മാറ്റാനും ഇതിനും വേണ്ടി കഷ്ടപ്പെട്ട് നടക്കണ ഈ മെമ്പർമാരും ഈ പഞ്ചായത്ത് പ്രസിഡന്റും ഇവരും പറഞ്ഞിട്ടല്ലേ ഞാൻ ഈ ഗ്രൂപ്പിലിടുന്നത്. നിങ്ങൾക്ക് വേണ്ടിയല്ല അവര് ഈ ഓടി നടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി 40 നാൾ. തെരഞ്ഞെടുപ്പ് പ്രചരണം ശക്തമാക്കി സ്ഥാനാർത്ഥികൾ. രാജീവ് ചന്ദ്രശേഖറുമായി ബിസിനസ് ബന്ധമെന്ന VD സതീശിന്റെ ആരോപണം തള്ളി EP ജയരാജൻ. വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് നടത്താനുള്ള തീരുമാനത്തിനെതിരെ കൂടുതൽ മുസ്ലിം സംഘടനകൾ. രാജ്യത്തെ ന്യൂനപക്ഷ അവകാശങ്ങൾ ഹനിക്കപ്പെടുന്നുവെന്ന ലത്തീൻ അതിരൂപത. മാർച്ച് 22 ഉപവാസ പ്രാർത്ഥനാ ദിനം ആചരിക്കാൻ ആഹ്വാനം. തിരുവനന്തപുരം അതിരൂപതയ്ക്ക് കീഴിലെ പള്ളികളിൽ സർക്കുലർ വായിച്ചു. കണ്ണൂർ അടക്കാത്തോട്ടിലെ കടുവയിറങ്ങി വീട്ടുമുറ്റത്തെത്തിയതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. പ്രദേശത്ത് നിരോധനാജ്ഞ. ഇടുക്കിയിൽ വഴിയോര കച്ചവടക്കാർക്ക് തലവേദനയായി പടയപ്പ. കോഴിക്കോട്ടെ അനുവിനെ കൊലപ്പെടുത്തിയ പ്രതി പിടിയിൽ. കസ്റ്റഡിയിലായത് കൊണ്ടോട്ടി സ്വദേശി മുജീബ് റഹ്മാൻ. കൊലപാതകം മോഷ്ടിച്ച ബൈക്കുമായി തിരികെ വരുമ്പോൾ അനുവിനെ കൊലപ്പെടുത്തിയത് അതിക്രൂരമായി. വനിതാ പ്രീമിയർ ലീഗിൽ ഇന്ന് കലാശ പോരാട്ടം. ഡൽഹി ക്യാപിറ്റൽസ് റോയൽ ചലഞ്ചേഴ്സിനെ നേരിടും. മത്സരം രാത്രി 7:30 അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ.